الحمد لله رب العالمين نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم ولتكن منكم امة يدعون الى الخير ويأمرون بالمعروف وينهون عن المنكر واولئك هم المفلحون പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളുമെല്ലാം യഥാവിധി പാലിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും എല്ലാം കൃത്യമായി പാലിച്ച് അള്ളാഹുവിനെ രഹസ്യ പരസ്യ ജീവിതത്തിലെല്ലാം സൂക്ഷിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ സൽവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് കടമകളും ഉത്തരവാദിത്വങ്ങളും ഉള്ളവരാണ് നമ്മൾ അഥവാ വിശ്വാസികൾ. എല്ലാം ഒരേ പ്രാധാന്യം നൽകി ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധ്യമാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. എന്നാൽ ചിലർ ചില കടമകളും ഉത്തരവാദിത്വങ്ങളും വളരെ ശ്രദ്ധാപൂർവം നിർവഹിക്കുകയും മറ്റുള്ളവയെ അവഗണിക്കുകയും ചെയ്യുന്നത് സാധാരണമാണ്. പണ്ഡിതന്മാർ ഉലമാക്കൾ പറയുന്നത് കാണാം, ജവാനിബുൽ മസ്ഊലിയത്തി ഫിൽ ഇസ്ലാമി കസീറത്തുൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരുപാട് മേഖലകളുണ്ടതിന്, അത്രയും വിശാലമാണ്. അതിൽപ്പെട്ടതാണ് മിൻഹാൽ മസ്ഊലിയത്തു തുജാഅൽ ഖാലിഖ് ജല്ല ജലാലുഹു, ഉന്നതവാനായ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ സ്രഷ്ടാവായ റബ്ബിനോടുള്ള ഉത്തരവാദിത്വം. വൽ മസ്ഊലിയത്തു തുജാഅൻ നബീ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള കടപ്പാട്. വൽ മസ്ഊലിയത്തു തുജാഅ ഖുർആനിൽ കരീം,
പരിശുദ്ധ ഖുർആനോടുള്ള നമ്മുടെ കടപ്പാട്, ദീനുൽ ഇസ്ലാമിനോടുള്ള നമ്മുടെ കടപ്പാട്, അതുപോലെ ഇങ്ങനെ ഒരുപാടുണ്ട്. അയൽപ്പക്കാരോട്, ഇണകളോട്, മാതാപിതാക്കളോട്, മക്കളോട്, അഹിലു ബൈത്തിനോട്, ഇങ്ങനെ ഒരു നീണ്ട പട്ടികയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ച് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടവനാണ് വിശ്വാസം. ഇപ്പം അൽ മസ്ഊലിയത്തു തുജാ അൽ ഖാലിഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്തം, അതിലേറ്റവും പ്രധാനം ആരാധന അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക എന്നുള്ളതാണ്. അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോട് കൽപ്പിക്കുന്നത് ഇങ്ങനെയാണ്, വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയാ വബീ വാലിദൈനി ഇഹ്സാന. വഖദാ റബ്ബുക, നിന്റെ റബ്ബ് നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു, നിനക്ക് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബ്ദു ഇല്ലാ ഇയാ, നിങ്ങൾ അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതേ എന്ന്. പിന്നെ മാതാപിതാക്കളോടുള്ള കടമയും പറഞ്ഞു. ഓരോ നമസ്കാരങ്ങളിലും മുടങ്ങാതെ ഓതേണ്ട അധ്യായമാണ് ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിൽ ഒരു മുസ്ലിം 5 നേരം 17 തവണ ചുരുങ്ങിയത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നടത്തുന്ന ഒരു പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ പ്രതിജ്ഞയാണ്. എന്ത്? ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞാൻ സഹായം തേടുകയുള്ളൂ. അപ്പൊ അതാണ് അള്ളാഹിന്റെ കൽപ്പന. വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയാ, അത് ഓരോ വഖത്തിലും ഒരു മുസ്ലിം പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് പരമപ്രധാനം. അതുപോലെ തന്നെ മസ്ഊലിയത്തു തുജാഹൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനോടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ പ്രവാചകനെ പൂർണ്ണമായും അനുസരിക്കുക, ആ പ്രവാചകനെ പൂർണ്ണമായും അനുധാവനം ചെയ്യുക, ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആയത്തുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരായത്താണ് 59-ാം അധ്യായം സൂറത്തുൽ ഹഷറിലെ 7-ാമത്തെ ആയത്ത്. അവിടെ അള്ളാഹു പറയുന്നു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു, റസൂലുള്ള നിങ്ങൾക്ക് കൊണ്ടുവന്നതിനെ മുഴുവനായി നിങ്ങൾ എടുക്കുക, മുറുകെ പിടിക്കുക. വമാ നഹാകും അൻഹു ഫന്തഹു, ആ റസൂലുള്ള നിങ്ങൾക്ക് വിരോധിച്ചതിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുക, വിട്ടുനിൽക്കുക, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. തീർച്ചയായും ശക്തമായി ശിക്ഷിക്കുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അഥവാ റസൂലുള്ളാനെ ഒരാൾ അനുസരിക്കാൻ തയ്യാറായില്ല, റസൂലുള്ള വിരോധിച്ചതിൽ ഒരാൾ വിട്ടുനിൽക്കാൻ തയ്യാറായില്ല, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനും ഒരാൾ തയ്യാറായില്ല എങ്കിൽ അവനെ അള്ളാഹു പിടിക്കും, കഠിനമായി ശിക്ഷിക്കുമെന്ന. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകനോടുള്ള ഉത്തരവാദിത്തത്തിന്റെ മേഖല എന്ന് പറയുന്നത്. അതേപോലെ അൽ മസ്ഊലിയത്തു തുജാഹ അൽ ഖുർആനിൽ കരീം, പരിശുദ്ധ ഖുർആനിനോടുള്ള കടമ, അതിനോടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്താണ്? ഓരോന്നിനോടുമുണ്ട്, ഇതൊക്കെ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനോട് 6 കടമകൾ പറയുന്നുണ്ട്. 6 കടമകൾ പ്രധാനമായിട്ട്, 1, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അതെടുക്കുമ്പോഴും വെക്കുമ്പോഴും ഓതുമ്പോഴും ഒക്കെ അതിനോടുള്ള ആദരവ് ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകണം. അത് നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. കഴിയുന്നത്ര അതിൽ നിന്ന് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കണം. അതിലെ ആയത്തുകൾ പഠിക്കണം. എന്താണ് അതിൽ പറയുന്നത് എന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ച് അള്ളാഹുവിനെ പറ്റിയും പ്രപഞ്ചത്തെ പറ്റിയും ഒക്കെ ചിന്തിക്കണം. ചിന്തിക്കണം, പഠിച്ചാൽ മാത്രം പോരാ, അതിലെ പല കാര്യങ്ങളും വായിച്ചങ്ങ് പോകാനുള്ളതല്ല, ചിന്തിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ ഖുർആനെ അങ്ങനെ ഒരു ആയത്ത് തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വെറുതെ ഓതിപ്പോകാനല്ല, മനഃപ്പാഠമാക്കി പോകാനല്ല, അർത്ഥം വായിച്ചു പോകാനുമല്ല, അതിലുപരി അള്ളാഹു ഒരു ചോദ്യത്തിലൂടെയാണ്.
വിശുദ്ധ ഖുർആനിലെ 47-ാം അധ്യായം 24-ാം വചനം. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അല്ലാഹുവിന്റെ ഖുർആനിലുള്ള ആയത്തുകളെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ? അം അലാ ഖുലൂബിന കുഫാലുഹ, അതല്ല നിങ്ങളുടെ മനസ്സുകൾക്ക് പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ, ലോക്ക് ചെയ്തിരിക്കുകയാണോ? കണ്ടോ, ഒരു വീട് ലോക്ക് ചെയ്താൽ ആ വീട് വീട് കൊണ്ട് എന്ത് കാര്യം? ഒരു വീട്, നല്ലൊരു വീടുണ്ടാക്കിയിട്ട് ആ വീട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, ആ വീട് കൊണ്ട് ഒരു കാര്യമില്ല. പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകള് പഠിക്കാത്തവനും ചിന്തിക്കാത്തവനും പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഒരു കാര്യമില്ല എന്ന്. അപ്പൊ ചിന്തിക്കണം. പിന്നെയാണ് 6-ാമത്തെ കാര്യം, അത് ജീവിതത്തിൽ പകർത്തണം. ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പറ്റി ചോദിച്ചപ്പോൾ കാന ഖുലുഖുഹു അൽ ഖുർആൻ എന്ന മറുപടി നൽകി. അതാണ് ജീവിതം എന്ന് പറയുന്നു. അതുപോലെ അൽ മസ്ഊലിയത്തു ദീനിൽ ഇസ്ലാം, ഇസ്ലാം ദീനിനോടുള്ള കടപ്പാട് എന്താണ്? ഒന്ന്, അള്ളാഹു നൽകിയ മതത്തെ പൂർണമായും തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അതിലൊരു സംശയവും ഇല്ലാതിരിക്കുക, അതൊരു വലിയ അനുഗ്രഹമായി കാണുക. ആ ദീനിന്റെ എല്ലാത്തിനെയും പൂർണമായും തൃപ്തിപ്പെടുക, അതിലൊരു സംശയം വെച്ച് പുലർത്താതിരിക്കുക. ആ ദീൻ അനുസരിച്ച് ജീവിക്കുക, ആ ദീൻ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അഥവാ പ്രബോധനം ചെയ്യുക. ഇങ്ങനെ 3 ഭാഗങ്ങൾ അള്ളാഹുവിന്റെ ദീനിനോടുള്ള ഉത്തരവാദിത്വത്തിൽ വരുന്നുണ്ട്. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ ഒരു ബാധ്യതാ നിർവഹണത്തിന്റെ ഭാഗമാണ്, ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമാണ് സമൂഹത്തോടുള്ള ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഇതിന്റെ മഹത്വവും ഗൗരവവും അറിയാത്ത ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തോടൊരു മുസ്ലിം നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഒരു വലിയ അളവോളം ആളുകൾ പിന്നിലാണ്. ഇനി അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഉണ്ട് എന്നറിഞ്ഞിട്ടും അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ആളുകളും കുറവല്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ കബറിലേക്ക്, നമ്മുടെ മീസാനിലേക്ക് പ്രതിഫലങ്ങൾ ഒഴുകിയെത്തുന്ന മറ്റൊരു മേഖലയില്ല എന്നുള്ളതാണ് അൽ മസ്ഊലിയത്തു തുജാഹൽ മുജ്തമ എന്ന് പറയുമ്പോൾ. ഇപ്പൊ കൂട്ടായ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൂട്ടായ്മകളും ജമാഅത്തുകളും, ജമാഅത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, സംഘം, സംഘടന എന്നൊക്കെ പറയാം. അപ്പം ഈ ഒരു രൂപത്തിലാണ് ഈ മേഖലയിലെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നത്. കൂട്ടായി നിന്നുകൊണ്ട്, സംഘടിതമായി നിന്നുകൊണ്ടാണ് അൽ മസ്ഊലിയത്തു തുജാഹൽ മുജ്തമ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നത്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രോത്സാഹനം നൽകുന്നത്. ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നിരവധി വന്നിട്ടുണ്ട് ആ വിഷയത്തിൽ. അതിലൊരായത്താണ് ഖുത്ബയുടെ തുടക്കത്തിലെ ഓതി വെച്ചത്, 3-ാം അധ്യായം സൂറത്തു ആലി ഇംറാനിലെ 104-ാമത്തെ ആയത്ത്. അവിടെ അള്ളാഹു പറയുകയാണ്, വൽതകും മിൻകും ഉമ്മത്തുൻ യദഊന ഇലൽ ഖൈർ ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. رب سبحانه പറയുന്നു, വൽതകും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്ന് ഒരു ഉമ്മത്ത് ഉണ്ടാവണം, ഒരു സമൂഹം ഉണ്ടാവണം. യദഊന ഇലൽ ഖൈർ, നന്മയായിരിക്കണം അവർ കൽപ്പിക്കേണ്ടത്. വയഅമുറൂന ബിൽമഅറൂഫ്, തിന്മകളിൽ നിന്ന് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാകണം അവർ. കണ്ടോ, അങ്ങനെയുള്ള ആളുകൾക്കാണ് വിജയം ഉണ്ടാകുക എന്നാണ് ആയത്ത് അവസാനിക്കുന്നത്. അപ്പൊ നന്മയും, നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ഒരു ഉമ്മത്തുങ്ങൾ ഉണ്ടാവണം. അപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ അത് ഉലമാക്കളാണ് എന്ന് തഫ്സീറിൽ കാണാം, മറ്റു ചിലയിടത്തല്ല. ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കിയ ആളുകളൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നും ഒക്കെ തഫ്സീറുകൾ വന്നിട്ടുണ്ട്. അതേപോലെ അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങുന്നത് ആർക്കാണ്? കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്ന അള്ളാഹു അങ്ങനെയാണ്. 9-ാം അധ്യായം 71-ാം വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വിശ്വാസികളും വിശ്വാസിനികളും പരസ്പരം ഔലിയാക്കളാണ് പരസ്പരം ബന്ധുക്കളാണ്. എന്നിട്ട് അവരുടെ സ്വഭാവം പറയാം, അവർ ബന്ധുക്കളായി തീരുന്നത് എങ്ങനെയാണ്? സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം ബന്ധുക്കളാണ്, സഹായികളാണ്. എന്തേ കാരണം?
അവർ നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ്. കണ്ടോ, ഒന്നാമതായി അള്ളാഹു പറഞ്ഞെന്താ, അവർ നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ്. പിന്നെ എന്ത് പറഞ്ഞു, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരും സക്കാത്ത് നൽകുന്നവരുമാണ്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവരാണ്. അവരിലാണ് അല്ലാഹു കാരുണ്യം ചൊരിയുക. അല്ലാഹു പ്രതാപശാലിയും മഹാതജ്ഞാനിയുമാണ്. കണ്ടോ, അവരിലാണ് അല്ലാഹു കാരുണ്യം ചൊരിയുക. അപ്പൊ നന്മ കൽപ്പിക്കാനും തിന്മയെ തൊട്ട് വിരോധിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉമ്മത്തുണ്ടാവണം, ഒരു കൂട്ടമുണ്ടാവണം എന്ന് വിശ്വാസികളോട് ആവശ്യപ്പെടുകയാണ്. ഇത് നിർവഹിക്കാനും അത് ഉൾപ്പെട്ട് പ്രവർത്തിക്കാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീക്ക് നമുക്കെല്ലാം പ്രദാനം ചെയ്യുന്നു. അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. والصلاه والسلام على اشرف الانبياء والمرسلين وعلى اله وصحبه اجمعين. اما بعد, اتقوا الله عباد الله. അല്ലാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അല്ലാഹു യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം 181-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിമ്മൻ ഖലഖ്ന ഉമ്മത്തുൻ, നാം സൃഷ്ടിച്ചതിൽ ഒരു കൂട്ടം ആളുകളുണ്ട്. നാം സൃഷ്ടിച്ചതിൽ ഒരു കൂട്ടം ആളുകളുണ്ട്, ഒരു വിഭാഗം ആളുകളുണ്ട്. അവരിവിടെ നിലനിൽക്കും. എന്താണ് അവരുടെ പ്രത്യേകത? യഹ്ദൂന ബിൽ ഹഖി, അവർ സത്യത്തിലേക്ക് ആളുകളെ നയിച്ചുകൊണ്ടിരിക്കും, അഥവാ സത്യമാർഗത്തിൽ അവരെപ്പോഴും ഉണ്ടാകും. അതിൻ്റെ പ്രബോധന മേഖലയിലും അത് കൽപ്പിക്കാനും ഒക്കെ അവർ സമൂഹത്തിൽ ഉണ്ടാകും. വബിഹി യഅദിലൂൻ, അവർ അത് പ്രകാരം നീതി നടപ്പാക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മനുഷ്യരുടെ കൂട്ടത്തിൽ, വിശ്വാസികളുടെ കൂട്ടത്തിൽ എപ്പോഴും ഹക്ക് പറഞ്ഞു കൊടുക്കാൻ, ഹക്കിലേക്ക് ആളുകളെ നയിക്കാൻ ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു അല്ലാഹുവിന്റെ കൽപ്പന, ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന, ഹക്കിനെ അടിസ്ഥാനമാക്കി, തൗഹീദിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരുന്ന തൗഹീദിന്റെ ദഅവ കൂട്ടായ്മകൾ എന്ന് പറയുന്നത്. അതിന്റെ ചലനങ്ങൾ നമുക്ക് കുവൈറ്റിലും പല ഭാഷക്കാർക്കിടയിലും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, മലയാളികൾക്ക് വേണ്ടി KKEC എന്ന നമ്മളെ ഈ സംഘടന നിലകൊള്ളുന്നതും അത്തരം ഒരു മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ്. തൗഹീദിന്റെ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കാനും, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച സമൂഹത്തിന്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, സഹായങ്ങൾ, സമാശ്വാസങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായങ്ങൾ, അങ്ങനെയുള്ള സാമൂഹ്യക്ഷേമ മേഖല പോലുള്ള വശങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആളുകൾക്ക് താങ്ങും തണലുമായി മാറാനും അവർക്ക് സത്യതയിൽ എത്തിച്ചു കൊടുക്കുവാനും വേണ്ടിയാണ്. അത് വലിയൊരു ബാധ്യതയാണ്. അതിനെ ഒരു ഉത്തരവാദിത്തമായി തിരിച്ചറിയേണ്ടവരും മുന്നോട്ട് വരേണ്ടവരുമാണ് നമ്മൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, നല്ലറല്ലാഹു ഉംറഅൻ, അല്ലാഹു ഒരു മനുഷ്യനെ പ്രകാശിപ്പിക്കട്ടെ, അവന്റെ ജീവിതം പ്രകാശപൂരിതമാക്കട്ടെ. എന്താണ് അവന്റെ പ്രത്യേകത? സമിഅ മഖാലത്തി, എന്റെ വചനങ്ങൾ അവൻ കേട്ടു, ഞാൻ പറഞ്ഞ എന്റെ ഹദീസുകൾ അവൻ കേട്ടു. ഫബല്ലഗഹ, എന്നിട്ട് അവൻ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അത് കേട്ടവിടെ നിന്നില്ല, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് ദഅവ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ ജീവിതത്തെ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പ്രബോധന മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ പലതും ശ്രദ്ധിക്കാനുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പല ചുമതലകളും
പലർക്കായി നമ്മൾ വിഭജിച്ചു കൊടുക്കുന്നത് അത് ആളുകളിലേക്ക് ഫലപ്രദമായി എത്തിക്കാൻ വേണ്ടിയാണ്. ആ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായി അതൊരു അമാനത്താണ്, അമാനത്ത്. രണ്ടാമതായി അത് പ്രതിഫല സമ്പാദനത്തിൻ്റെ നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ, അതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നു എന്നത് ആ അമാനത്തിനെ ഉൾക്കൊണ്ട് അതിൻ്റെ മുന്നിൽ നിന്ന് ആളെ നയിക്കാനും അതുപോലെ തന്നെ നന്മയുടെ നല്ല പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങാനും ഒക്കെ കഴിയുന്നു എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്ന ഒരു ഭാഗ്യമാണ്. ആ ഒരു സൗഭാഗ്യത്തിൽ നിന്ന് പിൻവാങ്ങുകയോ അല്ലെങ്കിൽ ഒളിച്ചോടുകയോ ചെയ്യേണ്ടവരല്ല യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത്, ദീനിനെ ഉൾക്കൊണ്ടവർ എന്ന് പറയുന്നത്. മറിച്ച് അതിൻ്റെ നന്മയും അതിൻ്റെ മഹത്വവും അറിഞ്ഞ് മുന്നിൽ വന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവേണ്ടവരാണ് അവരെല്ലാം. ഇപ്പൊ നമുക്കറിയാം, നമുക്ക് ഇന്ന് ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാവും, പക്ഷെ നാളെ ഉണ്ടാവോ എന്നുള്ള അറിയില്ല, നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം ദമ്മാമിൽ നിന്നുള്ള ഒരു വീഡിയോ, ഒരു ഹോട്ടലില് പിന്നെ ഒരു ചെറുപ്പക്കാരൻ ചായ ഓർഡർ ചെയ്ത് അവിടെ ചെല്ലുന്നു, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവോ ആയിരിക്കും. അത് പിന്നെ വാങ്ങുന്നു, അദ്ദേഹം ചെയറിലിരുന്നത് ഇങ്ങനെ കുടിക്കുകയാണ്, വളരെ ആരോഗ്യവാനാണ്, സംസാരിക്കുന്നുണ്ട്, അതിനിടയിൽ ഫോണ് വരുന്നുണ്ട്, അതെടുത്ത് ടേബിളിൽ വെക്കുന്നുണ്ട്, അയാൾ ഒന്ന് കുടിച്ചു, രണ്ട് കുടിച്ചു, മൂന്നാമത് അദ്ദേഹത്തിന് കുടിക്കാൻ പറ്റിയില്ല, സെക്കൻഡുകൾക്കുള്ളിലാണ് ഇതെല്ലാം. അപ്പൊ തന്നെ എന്ത് ചെയ്യാണ്, മരിച്ചവിടെ വീഴാണ്. നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും, റോഹ് കുടിക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, അതങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്കൊക്കെ ആരോഗ്യമുണ്ട്, ഇതെപ്പോഴാ പോവാൻ നമുക്കറിയില്ല. ഇന്ന് ഇന്നതുണ്ടാവുക നമുക്കറിയില്ല, നാളെ അതുണ്ടാവുക നമുക്കറിയില്ല. ഇന്ന് നമ്മളൊക്കെ ആരോഗ്യമുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കുറച്ചെങ്കിലും സമയമുള്ള ആൾക്കാരാണ്, കുറച്ചെങ്കിലും തിരക്കുണ്ടെങ്കിലും കുറച്ചെങ്കിലും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സമയം മാറ്റിവെക്കാനും ഇറങ്ങാനും അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനൊക്കെ സമയമുള്ളവരാണ്. പക്ഷെ നാളെ അള്ളാഹു നമുക്ക് ഈ സമയം തരുമെന്നറിയില്ല. കാരണം ഒരു ചെറിയ കാര്യം മതി നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവിന് മുഴുവൻ തിരക്കാക്കാൻ, മനസ്സിലായില്ലേ? ഒരു വലിയ കാര്യം വേണ്ട, ഒരു ചെറിയ കാര്യം മതി നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിനെ തിരക്കാക്കി മാറ്റാൻ. അപ്പൊ ഇല്ലാത്ത തിരക്കുകൾ നമ്മൾ ഒരിക്കലും പറയരുത്. കാരണം അള്ളാഹു തിരക്കാക്കാൻ ഉദ്ദേശിച്ചാൽ അവനധികം പിന്നെ വലിയ കാരണങ്ങളൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകുന്ന അവസരങ്ങൾ, ഈ അവസരങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടാവുമോ നാളെ എന്ന് പറയാൻ പറ്റില്ല. സാഹചര്യങ്ങൾ പ്രതികൂലമായി വരാം, അല്ലെ? നമ്മളിന്ന് ലോകത്ത് മുഴുവൻ കാണുന്ന അതാണ്. അതുകൊണ്ട് തന്നെ നന്മയുടെ കൂട്ടായ്മയിലെ അതിൻ്റെ ഭാഗമായി നമുക്ക് മാറാൻ പറ്റണം. അങ്ങനെ ഭാഗമായി മാറുമ്പോൾ അതിലൂടെ വരുന്ന നന്മകളുടെ ഏതു ഭാഗത്തു നിന്ന് നന്മ വന്നാലും ആ കൂട്ടായ്മയുടെ ഒരു ഭാഗമായി നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്കും ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മരിച്ചാൽ നമ്മുടെ കബറിലേക്കും അത് എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ ദഅവത്തിൻ്റെയും അത് സംഘമായി അതിൽ നിലകൊള്ളുന്നതിൻ്റെയും ഒരു കൂട്ടായ്മയായി അതിൻ്റെ കൂടെ നിലകൊള്ളുന്നതിൻ്റെയും ഒരു പ്രത്യേകതയും മഹത്വവും എന്ന് പറയുന്നത്. അള്ളാഹു കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്, 9:119, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, വഖൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യം പറയുക എന്ന് ആയത്തുണ്ട്. പക്ഷെ ഇവിടെ അല്ലാഹു പറഞ്ഞു വഖൂനൂ മഅസ്സാദിഖീൻ, സത്യം പറയുന്നവരുടെ കൂടെ നിങ്ങൾ നിന്നുകൊണ്ട് സത്യം പറയുക എന്നാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അതുകൊണ്ട് അൽ മസ്ഊലിയത്തു തുജാഹൽ മുജ്തമ, സമൂഹത്തോടുള്ള ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തം എന്നത് കൃത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നന്മകളെ അല്ലാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ തിന്മകളെ അല്ലാഹുവിന്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് അതെല്ലാം മായ്ച്ചു കളയട്ടെ, പുറത്തു തരട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അല്ലാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് അല്ലാഹുവിലേക്ക് മടങ്ങിയവർക്ക്, വിശ്വാസികൾക്ക് പൂർണ്ണമായ മഗ്ഫിറത്തും റഹ്മത്തും റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടങ്ങളെ അല്ലാഹു വിശാലമാക്കി കൊടുക്കുകയും അവർക്ക് നമുക്കും ഉന്നതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا توفنا مسلمين والحقنا بالصالحين ربنا لا تجعل في قلوبنا غلا للذين امنوا ربنا انك رؤوف رحيم سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين.